എന്റെ കൂടെ അച്ഛന്റെ പേരിട്ടിരിക്കുന്നു എന്നല്ലാതെ എനിക്ക് ആ പേരില് ഒരു കൈൻഡ് ഓഫ് സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് പേരിലെങ്കിലും ഇരുന്നോട്ടെ, സ്വത്തോ അല്ലെങ്കിൽ അതിലൊന്നും അല്ല കാര്യം. സ്നേഹം കിട്ടിയിട്ടില്ല, സ്നേഹം കിട്ടിയിട്ടില്ല, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു സ്വത്ത്? അതിന്റെ ആവശ്യം എന്തോ? എനിക്കൊരു 5 പൈസ പോലും അദ്ദേഹത്തിനടുന്ന് വേണ്ട, ഞാൻ ആഗ്രഹിച്ചതല്ല. മെച്ചുവർ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയുന്നത് തുടങ്ങുന്നത് അച്ഛനിൽ നിന്നാണ്. അങ്ങനെ ഒരാളെ നമുക്ക് അറിയാത്തടത്തോളം നമുക്കതൊരു വലിയ ശൂന്യത, കാരണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ എന്നെ മനസ്സിലാക്കുന്ന, ഞാൻ എന്താണെന്ന് അറിയുന്ന ഒരാൾ വരുമ്പോ അന്ന് ഞാൻ കല്യാണം കഴിക്കും. അമ്മനോവച്ചാലോ? അമ്മനോവച്ച തെണ്ടിപ്പോവും. അങ്ങനെ അങ്ങനെ അമ്മനോവിക്കും. അദ്ദേഹം വേറെ വിവാഹം കഴിച്ചു, അച്ഛൻ കഴിച്ചു. അതോടുകൂടിയാണ് ഒട്ടും അതെ, അതിന് മുമ്പും ഇല്ല, അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. വിവാഹം കഴിച്ചെന്ന് അറിഞ്ഞപ്പോ പിന്നെ ഒട്ടും. അപ്പൊ ഒരു നിയമപ്രകാരമാണെങ്കിൽ അവകാശങ്ങളുണ്ടല്ലോ, നിങ്ങൾക്കുള്ള അവകാശം. എനിക്ക് അങ്ങനെ സത്യം പറഞ്ഞാല് എനിക്കും ഇല്ല, അമ്മയ്ക്കും ഇല്ല. നമ്മളും പറഞ്ഞു ഒന്നും സ്വത്തോ അല്ലെങ്കിൽ അതിലൊന്നും അല്ല കാര്യം. സ്നേഹം കിട്ടിയിട്ടില്ല, സ്നേഹം കിട്ടിയിട്ടില്ല, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു സ്വത്ത്? അതിന്റെ ആവശ്യം എന്തോ? എനിക്കൊരു 5 പൈസ പോലും അദ്ദേഹത്തിനടുന്ന് വേണ്ട, ഞാൻ ആഗ്രഹിച്ചതല്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി താളം തെറ്റും അല്ലേ പല സമയങ്ങളും ഇപ്പോഴും? ഉറപ്പായിട്ടും, കാരണം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു അച്ഛൻ എന്ന് പറയുന്നത് വലിയ ഭാഗമാണ്. ആൺപിള്ളേർക്ക് യൂഷ്വലി അമ്മയോടാണായിരിക്കും അറ്റാച്ച്മെന്റ് കൂടുതൽ, പെൺകുട്ടികളാവുമ്പോൾ അച്ഛൻ. പിന്നെ ഒരു പെൺകുട്ടി ഒരു ആണൊരുത്തനെ ആദ്യമായിട്ട് അറിയുന്നതും കാണുന്നതും അച്ഛനിലൂടെയാണ്. ഒരാൺകുട്ടി എങ്ങനെയായിരിക്കും, ഒരാൺകുട്ടിയുടെ സ്വഭാവം എന്തായിരിക്കും, ഒരാൺകുട്ടി എങ്ങനെ ചിന്തിക്കും, അവരുടെ ഉദ്ദേശങ്ങൾ എന്തായിരിക്കും, അല്ലെങ്കിൽ ഇതൊരു ഒരു മെച്ചുവർ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയുന്നത് തുടങ്ങുന്നത് അച്ഛനിൽ നിന്നാണ്. അങ്ങനെ ഒരാളെ നമുക്ക് അറിയാത്തടത്തോളം അല്ലെങ്കിൽ കാണാത്തടത്തോളം നമുക്കതൊരു വലിയ ശൂന്യത, കാരണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അത് കുറെ കാര്യങ്ങൾ താളം തെറ്റിക്കും. ഇപ്പോഴും അച്ഛന്റെ പേര് ചേർത്താണല്ലോ ഇട്ടിരിക്കുന്നത്. അതെ, പേരിൽ ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്റെ കൂടെ അച്ഛന്റെ പേരിട്ടിരിക്കുന്നു എന്നല്ലാതെ എനിക്ക് ആ പേരില് ഒരു കൈൻഡ് ഓഫ് സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് പേരിലെങ്കിലും ഇരുന്നോട്ടെ. ഇനി ഭാവിയിൽ എനിക്ക് നല്ലൊരു പാർട്ണർ വരുമ്പോ ഞാൻ ആ പേര് ചേർക്കും. എനിക്ക് ശരിക്കും താങ്ങായും തണലായും നിൽക്കുന്ന ഒരാൾ വരട്ടെ, അങ്ങനെ മാറ്റാമെന്ന് വിചാരിച്ചു. എല്ലാം അമ്മയാണ്. അപ്പൊ അമ്മയുടെ പേര് എന്റെ പേരിന്റെ കൂടെ ഞാൻ ചേർത്ത് കാണിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഞാനില്ലെങ്കിൽ അമ്മയില്ല, അമ്മയില്ലെങ്കിൽ ആരുമില്ല. സ്ത്രീത്വത്തിന്റെ മഹത്വമാണല്ലോ അമ്മ. ഉറപ്പായും ഞാൻ ഇത്രയും ഗ്രേറ്റസ്റ്റ് ആയിട്ടൊരു ഒരു മനുഷ്യജീവിയെ ഞാൻ സത്യം പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല. ഇത്ര ഡിറ്റർമിൻഡ് ആയിട്ടുള്ള, ഇത്രയും ഇത്ര സ്ട്രോങ് ആയിട്ട് ഇത്ര ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ത്രീനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഏതെങ്കിലും ഒരു പോയിന്റില് സ്ത്രീകളാവുമ്പോ ഗിവപ്പ് ചെയ്യും. ഓ മടുത്ത് എനിക്ക് മതി, ഇത് അങ്ങനെ അങ്ങനെ ഒരു പോയിന്റിൽ പോലും പറഞ്ഞിട്ടില്ല. ഞാൻ അതാണ് ആലോചിക്കുന്നത്. 27 വർഷം എന്ന് പറഞ്ഞ ചെറിയൊരു സമയമല്ല, ഒരായുസ് മൊത്തമാണ്. എങ്ങനെയാണ് ഒറ്റയ്ക്ക് തള്ളി നിൽക്കിയത്? അമ്മ ഒരു സുഹൃത്തുക്കളോട് സംസാരിക്കുന്നതോ പുറത്തും, ഇന്നേ വരെ എൻ്റെ അമ്മ എവിടെയും ഒരു ട്രിപ്പിൽ പോവാണ്. എൻ്റെ ഫ്രണ്ട്സിന് ഒരു ടീച്ചറാണ്, മേ ബി അത് അതുകൊണ്ടും കൂടി ആയിരിക്കാം. അമ്മയ്ക്ക് അമ്മയുടെ പ്രൊഫഷൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് എൻ്റെ പ്രൊഫഷൻ ഇഷ്ടമുള്ള പോലെ തന്നെ. മേ ബി എനിക്ക് ആ ഒരു ഇത് അമ്മയുടെ തന്നെ കിട്ടിയെന്ന് തോന്നുന്നു. അമ്മ ചെയ്യുന്ന ജോലിയോട് അമ്മയ്ക്ക് ഭയങ്കര ആത്മാർത്ഥതയാണ്. ഞായറാഴ്ചയാണെങ്കിലും പോലും വർക്ക് ഉണ്ടെങ്കിൽ സ്കൂളിൽ പോയിട്ട് ഇല്ല. അപ്പൊ ഞാൻ ചോദിക്കും, അമ്മ ഒരു ദിവസമല്ലേ ലീവ് ഉള്ളു, ഒരു ദിവസം വീട്ടിലിരിക്കും. ഏയ് അത് കുട്ടികൾക്ക് അതുണ്ട് അതുണ്ട് എന്ന് പറഞ്ഞു പോവും. അമ്മയുടെ കുട്ടികളെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, സ്റ്റുഡൻസിന് ഭയങ്കര ഇഷ്ടമാണ്. എന്നെക്കാട്ടിലൊക്കെ ഒരുപാട് പ്രായം മൂത്ത എൻ്റെ സീനിയേഴ്സ് ഒക്കെ ഇപ്പോഴും അമ്മയെ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞു കൊച്ചുങ്ങൾ കാണും, വലിയ ചേട്ടന്മാരെ 19 വയസ്സ് ഓടി വരും, എന്നിട്ട് ചോദ്യം വിളിച്ച് ഓടി വരും. ഭയങ്കര അമ്മയുടെ യാത്ര ഭയങ്കരമാണോ? പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഇത്രയും ഡീറ്റെയിൽസ് പോണമെന്ന് ഓർത്തതല്ല, പക്ഷെ പറഞ്ഞു അല്ല, അത്രയും ഡീറ്റെയിൽസ് ആയിട്ട് അറിയേണ്ടതാണ്. ഒരു കുടുംബത്തിനോട് ഇപ്പം നമ്മള് ഒരു നമ്മളെ യാത്ര എന്തൊക്കെ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, എന്തൊക്കെ കമന്റുകൾ, പക്ഷെ നമ്മുടെ ഉള്ളിലെ വേദന ആരും അറിയുന്നില്ലോ.
അതെ, ഇവർക്ക് പുറത്തുനിന്ന് കാണുന്നവർക്ക് ഫാൻസി ജീവിതമാണ്, കളർഫുള്ളാണ്, ലക്ഷറി, ആൾക്കാരെ പുറത്തുമ്പോൾ അറിയുന്നു, ഒന്ന് സെൽഫി എടുക്കുന്നു, അതൊക്കെ ഒരു സൈഡാണ്. അതേപോലെ തന്നെ ഇപ്പൊ എല്ലാവർക്കും കേട്ടോ, എന്റെ കാര്യം മാത്രമല്ല, ഈ പറയുന്ന എല്ലാവർക്കും അഭിമാനമാണ്, ഭയങ്കര അഭിമാനമാണ്. അമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാനിങ്ങനെ ഫീൽഡിൽ കയറുമെന്നൊന്നും. അമ്മയ്ക്ക് ഒരു പിക്ചറും ഇല്ലായിരുന്നു, പെട്ടെന്ന് എന്തോ ഇങ്ങനെ എനിക്ക് ഇൻഡിപെൻഡന്റ് ആവണം എന്നുള്ള ഒരു ഒരു ത്വരയുടെ പുറത്ത് ഇറങ്ങി തിരിച്ചതാണ്. പക്ഷെ അതെങ്ങനെയൊന്നും എത്തുന്നുള്ള ഞാൻ എനിക്കും പ്രതീക്ഷിച്ചു. ഭയങ്കര ആഗ്രഹമുണ്ട്, സത്യം പറഞ്ഞ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ഇതുപോലെ പറ്റുന്ന ഒരു ഒരു നമ്മള് കണ്ടു വളർന്നതാണ്, അതുകൊണ്ട് പേടിയുണ്ട്. കാരണം അമ്മയുടെ ലൈഫ് അങ്ങനെ ആയി, അതുകൊണ്ട് എന്റെ അങ്ങനെ ആവുന്നല്ല, എല്ലാവരും മോശപ്പെട്ട ആൾക്കാരുമല്ല. പക്ഷെ ഇപ്പോ ഫീൽഡിലാണ്, ഇപ്പൊ എന്നെ മനസ്സിലാക്കുന്ന, ഞാൻ എന്താണെന്ന് അറിയുന്ന ഒരാൾ വരുമ്പോ അന്ന് ഞാൻ കല്യാണം കഴിക്കും. സെലക്ഷൻ നമ്മുടെ ആയിരിക്കും ഉറപ്പായിട്ടും. ഞാൻ വിശ്വസിക്കുന്നു ആത്മാർത്ഥമായി നിന്ന് കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് തന്നെ ഒരു സ്നേഹം കിട്ടുമെന്ന് ഇപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതീക്ഷയിലൊന്നും അമ്മയെ ചേർത്ത് പിടിക്കും ഉറപ്പായിട്ടും. അമ്മയില്ലാതെ ഒരു യാത്ര മുന്നോട്ടില്ല. 27 വർഷം എനിക്ക് വേണ്ടി ജീവിച്ചില്ലേ, ഞാനും കുറച്ച് വർഷം ജീവിക്കണ്ടേ, പിന്നെ ബാക്കിയുള്ള വർഷം അമ്മയും കൂടി വേണം. ഈ സിനിമയിലൊക്കെ പോകുമ്പോ അമ്മ പറയില്ല ഒറ്റയ്ക്കാണ് പോകുന്നത്, മോളെ ശ്രദ്ധിക്കണം, ഇതൊക്കെ ഇപ്പോഴും പറയാറുണ്ട്. അമ്മയ്ക്ക് ഇപ്പോഴും ടെൻഷനാണ്. അല്ല ഇപ്പൊ ഈ വാർത്തകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് എന്നും ടെൻഷനാണ്. പക്ഷെ അമ്മയ്ക്ക് എന്താ വെച്ചാൽ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് മനസ്സിലായി, ആ ഇതിപ്പോ എവിടെ പോയാലും തിരിച്ച് സേഫ് ആയിട്ട് വരും എന്ന് മനസ്സിലായപ്പോ പിന്നെ അമ്മയ്ക്ക് അങ്ങനെ ഒരു ഭയങ്കരമായ ടെൻഷൻ ഇല്ല. എങ്കിലും ഒരു വയറുകാളലുണ്ട്, വിളിച്ചില്ല, വിളിച്ച് ഞാൻ ഒരു 5 പ്രാവശ്യം വിളിച്ച് പോടത്തില്ലെങ്കിൽ എന്ത് വിളിച്ച് പോടുക, ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ഷോർട്ടിലായിരുന്നു, സോറി. ഈ സിനിമ അഭിനയത്തിൽ നല്ല തൃപ്തിയാണോ? ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഒരു തൃപ്തിയിലില്ല ഞാൻ. എനിക്ക് ഇനിയും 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 ബെറ്റർ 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 എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇനി ഇമ്പ്രൂവ് ചെയ്യണം, ഇനിയും പഠിക്കണം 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 അങ്ങനെ. ഇപ്പൊ ഏതൊക്കെ വലിയ ആർട്ടിസ്റ്റിനെ കണ്ടാലും അവരോടൊക്കെ എന്തെങ്കിലുമൊക്കെ എനിക്ക് ചോദിക്കാനുണ്ടാവും, അതെങ്ങനെ, ഇതെങ്ങനെ ഉണ്ടായിരുന്നു, അതെങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ പോയി ചോദിക്കും, ചേട്ടാ അതെങ്ങനെ നിങ്ങൾ ചെയ്തത്, ചേച്ചി ഇതെങ്ങനെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഒരു ആകാംക്ഷ ഉണ്ടല്ലോ, അതെങ്ങനെ പഠിക്കാം, പഠിത്തമാണല്ലോ. യാത്രയിൽ കൈപിടിച്ച് കൊണ്ടു നടക്കാൻ ഒരാൾ വേണമെന്ന് ചിന്താഗതി തുടങ്ങിയിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ചോദിച്ചാ ഉണ്ട്, ഇല്ലായില്ല, ഉണ്ടായിരുന്നെങ്കിൽ ചില ഇങ്ങനെ കുറച്ചൊരു തളർച്ച തോന്നുന്ന സമയങ്ങളിൽ തോന്നിയിട്ടുണ്ട് ഒരാളുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായെന്ന് എന്ന് തോന്നാറുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ ഒരു റോങ് പേഴ്സൺ ആണെങ്കിൽ വരുന്ന ബുദ്ധിമുട്ട് എത്രത്തോളം ആലോചിക്കുമ്പോൾ നമുക്ക് അയ്യോ വേണ്ട, ഒറ്റയ്ക്ക് തന്നെ സന്തോഷം എന്നും തോന്നിയിട്ടുണ്ട്. എവിടെയെങ്കിലും സെലക്ഷൻ തുടങ്ങിയോ? തുടങ്ങിയിട്ടില്ല. ഇതിലൂടെ പറയാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഇല്ല, അത് ആവുമ്പോ ഞാൻ എന്തായാലും പറയും. സെലക്ഷൻ ചെയ്തിട്ട് അമ്മയുടെ അടുത്ത് കൊണ്ട് കാണിച്ചു, ഇതാണ് ഞാൻ സെലക്ഷൻ ചെയ്തേക്കണം അല്ലേ? അതെ, ഇല്ല അങ്ങനെ. അമ്മ സത്യം പറഞ്ഞ എനിക്കില്ലാത്തൊരു ക്വാളിറ്റിയും അമ്മയ്ക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ക്വാളിറ്റിയും ആൾക്കാരെ മനസ്സിലാക്കുന്നതാണ്. അമ്മ കറക്റ്റായിട്ട് ഒരാളെ കണ്ട അവൻ ശരിയല്ല കേട്ടോ, അവള് ശരിയല്ലോ, കൃത്യമായി പറഞ്ഞു. അതെങ്ങനെയാ മനസ്സിലാവണം? ഓ പക്ഷെ അത് ഭയങ്കര അപാര കഴിവാണ്. ഞാൻ പറയും എങ്ങനെ മനസ്സിലാവുന്നത്, എനിക്കൊന്നും എനിക്ക് സത്യമാണ്, എനിക്ക് ഒരാളെ എനിക്ക് മനസ്സിലാവില്ല. അവർ ചിരിച്ച അമ്മ അവര് പാവാ. അപ്പോഴമ്മ പറയും നീ ഇങ്ങനെ എല്ലാവരെയും പാവെന്ന് പറയല്ലേ അമ്മ. ഞാൻ പറയാം അല്ല അമ്മ അങ്ങനെയല്ല, അവർ പാവല്ലേ, അത് നീ അത് തീരുമാനിച്ചു ശരിയാ ആലോചിക്കുമ്പോ. ഇപ്പൊ അമ്മ പറഞ്ഞല്ലോ നീ അങ്ങനെ വിശ്വസിക്കരുത്, അത് പാവാണ്. അങ്ങനെ പാവമായി എവിടെയും പെട്ടുപോയിട്ടുണ്ടോ? ഓ ഇഷ്ടംപോലെ, ഇഷ്ടംപോലെ, ഇഷ്ടംപോലെ അല്ല. ആ റിലേഷൻഷിപ്പ് ഒക്കെ ഉള്ളതിലൊക്കെ അമ്മ അന്ന് പറഞ്ഞത്, നിന്റെ അടുത്ത് അന്ന് ഞാൻ പറഞ്ഞത് അവശ്യ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പിന്നെന്താ,
അപ്പൊ അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഒരു പോയിന്റിൽ നമ്മൾ ഒരിക്കലും ഇത് കേൾക്കില്ലല്ലോ, നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അക്സെപ്റ്റ് ചെയ്യാണ്ട് നമ്മളിങ്ങനെ ആ ഓക്കെ ഇത് നല്ലതാണെന്ന് വിചാരിച്ചിങ്ങനെ പോവും. ഒരു പോയിന്റിലെത്തുമ്പോൾ മനസ്സിലാവും ഇത് നല്ലതല്ല എന്നുള്ളത്. എന്റെ മുന്നിൽ തന്നെ വരുമ്പോ അമ്മ പറയും, പറഞ്ഞില്ലേ ഞാനന്ന് പറവേ ആവശ്യമായിരുന്നു നിനക്ക്. അമ്മ അന്ന് മനസ്സിലായില്ല, ഇപ്പൊ മനസ്സിലായല്ലോ, ഇനിയെങ്കിലും തരുമ്പോ. അങ്ങനെ തകർന്നു പോയപ്പോൾ തകർന്നു പോയിട്ടുണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും. അതിൽ ഏറ്റവും തകർച്ച ഉണ്ടായ ഒരു സംഭവം ഓർത്തെടുക്കാൻ പറഞ്ഞാൽ അതായിരിക്കും ഏറ്റവും വലിയ തകർച്ച ഉണ്ടായിട്ടുണ്ടോ? പലതും ഉണ്ടാവും നമ്മുടെ തമാശകളിൽ. ഇല്ല, അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള തകർച്ച പരിപാടി ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം എൻഗേജ്മെന്റ് കഴിഞ്ഞിരുന്നല്ലോ 21-ല്. അപ്പൊ അതില് സത്യം പറഞ്ഞാൽ അത് തകർന്നു. അത് ലൈക് വേണ്ട എന്ന് വെച്ചതിൽ എനിക്കങ്ങനെ ഭയങ്കരമായിട്ടുള്ള സംഭവം ഒന്നും തോന്നിയിട്ടില്ല. കാരണം അതെനിക്ക് ഭയങ്കര ബാഡ് ഫാക്ടർ ആയിരുന്നു. അപ്പോ അത് സത്യം പറഞ്ഞാൽ അത് പോയത് നന്നായി എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാരണം രണ്ടുപേരുടെ ജീവിതമല്ലേ, എനിക്കാണെങ്കിലും ശരി ആൾക്കാണെങ്കിലും ശരി, അങ്ങനെ ടോക്സിസിറ്റിയുടെ ഒന്നും ആവശ്യം എവിടെയില്ല. പിന്നെ എനിക്ക് ഉണ്ടായ റിലേഷൻഷിപ്പ് ആണെങ്കിലും അതെ ആത്മാർത്ഥത ഇല്ലാതെ പിന്നെ എന്ത് ജീവിതമാ? നമ്മൾ ആത്മാർത്ഥത കൂടുതൽ കൊടുക്കാൻ നോക്കും, പക്ഷെ അവിടെ ഓ അത് ഭയങ്കര ഇല്ല ഇല്ല. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ആത്മാർത്ഥത അങ്ങനെ ആരിക്കൂടി കൊടുക്കണ്ട, ഇനി കൃത്യമായിട്ട് ഒരാളെ കാണുമ്പോ കൊടുക്കണം. അപ്പോഴും ഞാൻ ചോദിച്ചിരുന്നു, അച്ഛ ഇങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാണെങ്കിൽ നമുക്ക് അമ്മയ്ക്ക് കുറച്ചും കൂടി അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞപ്പോ, നിന്റെ അമ്മയല്ലേ തീരുമാനിച്ചു അമ്മ ചെയ്യട്ടെ? അല്ല അച്ഛ അങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പോ, അച്ഛൻ ഒരു മകളോട് സംസാരിക്കുന്ന രീതിയിലല്ല എന്നോട് സംസാരിച്ചത്, ഒരു ഇച്ചിരി അതിരി കടന്നുപോയി. അപ്പോ ഉറപ്പായിട്ടും പറഞ്ഞിരിക്കും, വരുന്ന വരാതിരിക്കുന്നതും അദ്ദേഹത്തിന്റെ ഇഷ്ടം. പക്ഷെ അച്ഛൻ എന്നുള്ള നിലയിൽ വിളിക്കും, എന്തായാലും പറയും.